ഹലോ വെൽക്കം ടു സാലി കിച്ചൺ. ഇന്ന് ഞാൻ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ചേരുവകളൊക്കെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്നതാണ്. നേന്ത്രപ്പഴവും കുറച്ച് റവയൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ഫ്രൈ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ചൂടായി വന്നു കഴിഞ്ഞാൽ ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പഴം നമ്മൾ ഈ ഒരു നെയ്യിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ കായ്പോളക്കൊക്കെ ചെയ്യുന്നത് പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതുപോലെ ആയി കിട്ടിയാൽ മാത്രം മതി. അത് ആ പാനിൽ നിന്ന് മാറ്റുക. സെയിം പാനിലേക്ക് തന്നെ ഒരു 1/2 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 കപ്പ് തേങ്ങ ചിരവിയതും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്തിട്ട് തേങ്ങയും കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. തേങ്ങ ഓവറായിട്ട് അങ്ങ് കളർ മാറൊന്നും വേണ്ട, ലൈറ്റായിട്ടൊരു കളർ ചേഞ്ച് ആയി കിട്ടിയാൽ മതി. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. തേങ്ങ ഈ ഒരു കളറിൽ വറവായി കിട്ടിയാൽ മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. വേറൊരു ബൗളിലേക്ക് ഞാനൊരു 3 മുട്ട പൊട്ടിച്ച് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂട്ടിയോ കുറക്കോ ചെയ്യാം. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂണോളം റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത റവയായാലും വറുക്കാത്ത റവയായാലും ഒന്നും കുഴപ്പമില്ല. പിന്നെ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വിസ്കോ ഫോർക്കോ എന്തെങ്കിലും യൂസ് ചെയ്യുക. നന്നായിട്ട് മുട്ടയും റവയും പഞ്ചസാരയൊക്കെ യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ മിക്സായി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു പഴം ചേർത്ത് കൊടുക്കുക. പിന്നെ കൂടെ തന്നെ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ടൊന്ന് യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മൈദയോ ഒന്നും ചേർക്കുന്നില്ല. നമ്മളിത് ഡയറക്റ്റ് തന്നെ കുക്ക് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഇതൊരു സോസ് പാനിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. പാൻ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു 1/2 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം ബാറ്റർ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഡയറക്റ്റ് ഫ്ലെയിമിൽ വെക്കുന്നില്ല. താഴ്ഭാഗത്ത് ഒരു പഴയ ഫ്രൈ പാനോ എന്തെങ്കിലും ലിഡോ വെച്ചിട്ട് വേണം അതിൻ്റെ മുകളിൽ സോസ് പാൻ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ലെവലാക്കി എടുക്കുക. എന്നിട്ട് ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് മതി. 10 മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ നടുഭാഗം വെന്തിനോ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ടൂത്ത് പിക്കോ കത്തിയോ എന്തെങ്കിലും കുത്തി നോക്കുക. സൈഡൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം പ്ലേറ്റിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കട്ട് ചെയ്യുക, കഴിക്കുക, അത്രേ പണിയുള്ളൂ. ചൂട് ചായയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ് ഈ ഒരു പോള. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. താങ്ക്